ഫ്രണ്ട്സ്, എല്ലാവർക്കും വിവല് ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ആപ്ലിക്കേഷനാണ്. വേർ ഈസ് മൈ ട്രെയിൻ എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. നമ്മളെല്ലാവരും ട്രെയിനെ യാത്ര ചെയ്യുന്നവരാണ്. ചിലപ്പോൾ നമുക്ക് ട്രെയിൻ എവിടെയാണെന്നോ ട്രെയിനിൻ്റെ സമയം എപ്പോഴാണെന്നോ ട്രെയിൻ വരുന്ന പ്ലാറ്റ്ഫോമോ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്കതെല്ലാം അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് പ്ലേ സ്റ്റോറിൽ കയറി വേർ ഈസ് മൈ ട്രെയിൻ എന്ന് അടിച്ചു കൊടുക്കുക. ഞാൻ ഓൾറെഡി അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് ആപ്ലിക്കേഷൻ. ഇവിടെ നമ്മൾ എവിടെ നിന്നാണോ കയറുന്നത് ആ സ്ഥലം അടിച്ചു കൊടുക്കുക, ചെല്ലുന്ന സ്ഥലം അടിച്ചു കൊടുക്കുക. ഇവിടെ ട്രെയിൻ സെർച്ച് ചെയ്താൽ ട്രെയിൻ എവിടം വരെയായി, നമ്മൾ പോകുന്ന ട്രെയിൻ എവിടം വരെയായി എന്ന് നമുക്കറിയാൻ പറ്റും. അതുപോലെ പ്ലാറ്റ്ഫോം നമ്പർ ഒക്കെ നമുക്കറിയാൻ പറ്റും. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.